അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. അങ്ങനെ പതുപോലെ വീണ്ടും ഒരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ വ്ളോഗിൽ ഞാൻ ചെറിയൊരു റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തലേദിവസത്തെ ചപ്പാത്തിയോ പൊറോട്ടയൊക്കെ ബാക്കി വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പവും നല്ല ടേസ്റ്റിയും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 സവാളയും 4 പച്ചമുളക് 8 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതിയാകും. നമ്മുടെ ആ സവാളയുടെയൊക്കെ ഒരു പച്ച ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് 4 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോരുത്. കുറച്ചൊന്ന് ലിക്വിഡായിട്ട് തന്നെ ഇരിക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തിയോ പൊറോട്ടയോ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം സ്കൂളിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ മോളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എക്സാമിൻ്റെ പേപ്പർ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോയിട്ട് വീട്ടിലും ഒന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ പുതിയതായിട്ട് തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ. ഫുൾ കോട്ടൺ ആണ്. നമ്മുടെ ഈ ചൂട് ടൈമിലൊക്കെ മക്കൾക്ക് ഇടാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലിന് വളരെ കുറച്ച് റേറ്റേ ആയിട്ടുള്ളൂ. 2 പേരുടെയും കൂടി മെറ്റീരിയൽ 800 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ മക്കളുടെ സ്കൂൾ എത്താറായിട്ടുണ്ട്. കല്ലമ്പലം KTCTയിലാണ് കേട്ടോ മക്കൾ പഠിക്കുന്നത്. അപ്പോൾ ഈ വർഷമാണ് അവർക്ക് അഡ്മിഷൻ എടുത്തത് ഇവിടെ. അപ്പോൾ രണ്ടാമത്തെ മോളുടെ ആൻസർ ഷീറ്റ് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് അവളെ ടീച്ചറിനെ കാണുന്നത്, ടീച്ചർ കുട്ടിയെയും കാണുന്നത്. അവർ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഉള്ള ഒരു പരിചയമുള്ളൂ. ഇപ്പോൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് മോളുടെ ക്ലാസ് ടീച്ചർ, ജസീല മിസ്സാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് ടീച്ചറും കുട്ടിയും കൂടി നേരിട്ട് കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം ടീച്ചറുമായിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ടീച്ചറിനെ നേരിട്ട് കാണുന്നത്. അഡ്മിഷൻ ടൈമിലൊന്നും ടീച്ചറിനെ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോയത്. മോൾ ആ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയൊരു ഷെയ്ക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ എൻ്റെ പാരൻസിനൊരു ഫാമുണ്ട്, ഡയറി ഫാം. അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിൽ ഒരു 10-12 പശുക്കളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന ജോലിക്കാരാണ് കേട്ടോ. ഹസ്ബൻഡും വൈഫുമാണ് ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ 2-3 പശുക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആൾ. അപ്പോൾ അയാളെ വൈഫും അവർക്കായിട്ട് തന്നെ ഇവിടെ ഒരു റൂമും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും കറവയുടെ ടൈമായിരുന്നു. ഒരുപാട് പേര് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഇവിടെ നിന്ന് പാല് അവർക്ക് കൊടുക്കുന്നത്. നല്ല ഫ്രഷ് പാലായതുകൊണ്ട് നല്ല പിന്നെ ഡിമാൻഡും ഉണ്ട് ഇവിടെ. ഇത് പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ വരുന്ന ടൈമിൽ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അന്നും ഇന്നും ആ പറങ്കിമാവ് അതുപോലെ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുമായിരുന്നു. എനിക്ക് മുകളിൽ വരെ വരുമായിരുന്നു, ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിപ്പം ഇതുപോലെയൊക്കെ ഊഞ്ഞാലൊക്കെ ആടുമായിരുന്നു അന്നൊക്കെ. ഇതുപോലെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുമായിരുന്നു ഇതിനകത്ത്. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും.